രാവിലെ എഴുന്നേറ്റപ്പം വെളിയിൽ പോകണമെന്ന് തോന്നി. അപ്പോൾ പേഴ്സ് നോക്കി, പേഴ്സിനകത്ത് പൈസ ഉണ്ടോ എന്ന് നോക്കി. മെയിനായിട്ട് നോക്കിയത് കാർഡുണ്ടോയെന്നാണ്. ഈ കാർഡാണ് എൻ്റെ ട്രാൻസ്പോർട്ട് ബസ്സിന് ഉപയോഗിക്കുന്ന കാർഡ്. മറ്റേത് പ്രൈവറ്റ് ബാങ്കിൻ്റെ കാർഡാണ്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒന്ന് വെളിയിലേക്ക് പോകാമെന്ന് കരുതി അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ലിഫ്റ്റിലൊക്കെ കയറി പതുക്കെ വെളിയിലോട്ട് പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്കു എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് ചരിത്ര പുരാതനമായിട്ടുള്ള സ്ഥലമാണ്. അതൊന്ന് കാണണമെന്ന് കുറച്ച് നാളത്തെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് പോയി ഒന്ന് കണ്ട് കേട്ട് വരാമെന്ന് കരുതി. പോകുന്ന വഴിക്കാണ് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി. അവിടെ കയറിയപ്പോൾ കണ്ട വെള്ളം ഞങ്ങൾ മേടിച്ചു. ദാഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ആ ദാഹമൊക്കെ അകറ്റി അവിടെ നിന്നു. പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം യാക്കോ എന്നാണ് ഹീബ്രുവിൽ പറയുന്നത്. ഏക്കർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ക്രിസ്തുവിന് 1000 വർഷം മുമ്പ് 2000 വർഷം മുമ്പ് ഫെനീഷ്യർ എന്ന് പറയുന്ന സമൂഹം പണിത ഒരു തുറമുഖ പട്ടണമാണ് ഈ യാക്കോ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പോകുന്നത് ബസ് സ്റ്റോപ്പിലോട്ടാണ്. ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ബസ് സ്റ്റോപ്പിലോട്ട് പോകാൻ. സീബ്ര ലൈനിൽ ചുവന്ന മനുഷ്യൻ കത്തിക്കിടക്കുന്നു. അയാൾ പച്ച മനുഷ്യനായി കഴിയുമ്പോൾ മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാ പച്ച മനുഷ്യനായി റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. ഫോണിൽ നോക്കിയപ്പം ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഒരു ബസ്സുണ്ട്. അത് വരാൻ സമയമായി. ഈ സമയമാണ് കാണിക്കുന്നത്. ബസ് വരാൻ എത്ര മിനിറ്റ് ഉണ്ടെന്ന് ഇതിനകത്ത് കാണിക്കും. അത് നോക്കിക്കൊണ്ടിരുന്നപ്പം ബസ് വരുന്നുണ്ട്. ഈ ബസ്സിലാണ് എനിക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകേണ്ടത്. ഒരു റൈഡിന് 8 ഷെക്കലാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന കാർഡ് നമ്മൾ കയറി ഇങ്ങനെ പഞ്ച് ചെയ്ത് കഴിയുമ്പോഴാണ് ടിക്കറ്റ് ആകുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ബസ്സിൽ പതുക്കെ ഇരുന്നു. ബസ്സിലങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പോകുന്ന സ്ഥലത്തെപ്പറ്റി മുമ്പ് പറഞ്ഞ പോലെ ഫെനീഷ്യർ പണിത തുറമുഖ പട്ടണമാണെങ്കിലും ധാരാളം രാജവംശങ്ങൾ അല്ലെങ്കിൽ ധാരാളം സാമ്രാജ്യങ്ങൾ അത് കഴിഞ്ഞ് അവിടെ പിടിച്ചെടുക്കുകയൊക്കെ ഉണ്ടായി. ഈ 10,000 വർഷത്തെ ഇസ്രായേലിൻ്റെ ഹിസ്റ്ററി പറയുവാണെങ്കിൽ കാനാനീരെ തൊട്ട് പറയണം. കാനാനീർ ക്രിസ്തു വർഷത്തിന് മുമ്പ് 3000 വർഷങ്ങൾക്ക് മുമ്പായിട്ട് ജീവിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദാവീദ് ശലോമോൻ്റെ കാലഘട്ടമൊക്കെ വന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാബിലോണിയർ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞ് പേർഷ്യൻ സാമ്രാജ്യം വന്ന് പിടിച്ചെടുത്തു. പിന്നെ ഗ്രീക്കുകാർ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ റോമൻ സാമ്രാജ്യമായിരുന്നു. ക്രിസ്തുവിൻ്റെ സമയത്തൊക്കെ റോമൻ സാമ്രാജ്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബെസൻറ്റൈൻ സാമ്രാജ്യം ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ മുസ്ലിങ്ങളുടെ ഖലീഫത്ത് പ്രസ്ഥാനങ്ങൾ വന്നു. അത് കഴിഞ്ഞ് പിന്നെ കുരിശ് യുദ്ധക്കാർ വന്നു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സലാഹുദ്ദീനും അവരുടെ ആ ഒരു വംശാവലിയൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ മംലൂക്ക് സാമ്രാജ്യം ഉണ്ടായി. അത് കഴിഞ്ഞ് ഓട്ടോമൻ സാമ്രാജ്യങ്ങളുണ്ടായി തുർക്കിയുടെ നേതൃത്വത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ ഈ ലാസ്റ്റിലെ ബ്രിട്ടീഷിൻ്റെ ഒരു ഭരണമുണ്ടായി. ഇപ്പോൾ കണ്ടത് എൻ്റെ കയ്യിൽ ടിക്കറ്റ് അവർ ചെക്ക് ചെയ്തതാണ്. ചില ചെക്കർമാർ ചില ബസ് സ്റ്റോപ്പിലൊക്കെ പെട്ടെന്ന് കയറി വരും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തവരാണെങ്കിൽ കുഴപ്പമില്ല. ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ അവർ പറയുന്ന ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. പറഞ്ഞാൽ ഇപ്പം ഹൈഫയുടെ ഹദാർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ചും ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ബെത്കലിം എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ട്രെയിനുണ്ട് ആക്കോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ട്രെയിനിന് ടിക്കറ്റ് എടുക്കട്ടെ. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കുള്ള വണ്ടി വന്നു. ആ വണ്ടിയിൽ കയറി. ഇപ്പം വന്നിരിക്കുന്ന വണ്ടി ഡബിൾ ഡെക്കറാണ്. ഇവിടെ ഡബിൾ ഡെക്കർ വണ്ടിയുണ്ട്, സിംഗിൾ ഡെക്കറും ഉണ്ട്. ഞാനറിയാണ്ട് കയറിപ്പോയത് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ഒരു സ്പെഷ്യൽ കോച്ചിലോട്ടും കൂടിയായിരുന്നു. പിന്നെ കിട്ടിയൊരു സീറ്റ് എടുത്തിൽ ഞങ്ങളിരുന്നു.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആക്കോയിലെത്തി. ഞാൻ ട്രെയിനിൻ്റെ സ്റ്റേഷൻ വിട്ട് ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോഴേ രസം, ഇതിനകത്ത് ഒരു മനുഷ്യരില്ല, ഇത് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു, പിന്നെ ഡ്രൈവറും. ഈ സ്ഥലം പണ്ട് തൊട്ടേ തുറമുഖ പട്ടണമായതുകൊണ്ട് പലതരത്തിലുള്ള കമ്മ്യൂണിറ്റികൾ ഇവിടെ വസിച്ചു വന്നിട്ടുണ്ട്. മുസ്ലിങ്ങൾ, യഹൂദന്മാർ, അതുപോലെ തന്നെ ക്രിസ്ത്യൻസ്, അങ്ങനെ ഒരുപാട് പേര്. ഇതൊരു കോട്ട സങ്കല്പമുള്ളൊരു പട്ടണമാണ്, കോട്ടയാണ് അത് ഈ കാണുന്നത്, കോട്ട മതിലാണ്. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. അങ്ങനെ ഈ കാണുന്നത് അൽ ജസർ മോസ്ക് എന്ന് പറയുന്നൊരു മോസ്കാണ്. ആക്കോയിൽ മുസ്ലിങ്ങളുടെ ഒരു പ്രധാന മോസ്കാണ്. 1700 കാലഘട്ടങ്ങളിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നുള്ള പാഷകളാണ് ഇത് പണി കഴിപ്പിച്ചത്. ഈ മസ്ജിദിനുള്ളിൽ പ്രവാചകൻ്റെ താടിരോഗം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഉച്ചയ്ക്ക് വെച്ചെന്ന് കഴിഞ്ഞപ്പോൾ അടുത്തുള്ളൊരു അറബിക്കടയിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു. ഇതൊക്കെയാണ് വന്നത്. കുറച്ച് സലാഡും പീത്തയും, പിന്നെ ചിക്കനും, കബാബുകളും, പിന്നെ ഫ്രഞ്ച് ഫ്രൈസും, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഭക്ഷണം നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, വലിയ കോസ്റ്റ് ആയില്ല. അത് കഴിഞ്ഞ് പോകാൻ കഴിഞ്ഞത് തുർക്കി ഭരണാധികാരികളുടെ 18ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ തുർക്കിഷ് ബാത്ത് ഹൗസ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. അത് അന്നത്തെ കാലത്ത് ചരിത്ര പ്രസിദ്ധമാണ്. ഇപ്പോൾ അത് മ്യൂസിയമായിട്ട് ആ ഏരിയ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് പോകാൻ കഴിഞ്ഞത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നൈറ്റ് ഹോൾസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഏരിയ ആണ്. 12ാം നൂറ്റാണ്ടിലും 13ാം നൂറ്റാണ്ടിലും കുരിശ് യുദ്ധക്കാർ അവരുടെ സൈനിക ആസ്ഥാനമായിട്ട് കണ്ടിരുന്ന സ്ഥലമാണിത്. വലിയ കൽത്തൂണുകളിലുള്ള ഹോളുകളും, പഴയ ഡൈനിങ് ഹോളുകളും, ഭൂഗർഭ മുറികളും, പുരാതന ജലസംഭരണികളും എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം മണ്ണാൽ മൂടപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇത് എക്സ്കവേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ഏരിയകളാണ് ഇത് മുഴുവൻ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഒരു തുരങ്കമാണ്. അന്നത്തെ കാലത്തെ ആളുകൾ പണിത ഒരു ടണലാണിത്. അന്നത്തെ കുരിശുയുദ്ധക്കാർ രക്ഷപ്പെടാൻ വേണ്ടി, അന്ന് ശത്രുക്കളിൽ നിന്ന് ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയും, അതുപോലെ തന്നെ ഈ പറയുന്ന അപകടത്തിൽപ്പെട്ട ആളുകളെ ഇവരുടെ ഏരിയയിൽ എത്തിക്കാൻ വേണ്ടിയും പണിതിരിക്കുന്ന ഒരു തുരങ്കമാണിത്. ഇന്ന് ഇത് യുനെസ്കോയുടെ ഒരു പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ വളരെ സേഫായിട്ട് ഇത് സൂക്ഷിക്കുന്നു. ഇതാണ് നമ്മൾ ആ ഹോളിലോട്ട് ചെന്ന് കയറുന്ന ഏരിയ. ഇവിടെയാണ് ഈ പറയുന്ന കുരിശുദ്ധക്കാരുടെ സമയത്തുള്ള ആളുകളെ ട്രീറ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെയാണ് ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതൊക്കെ. ¡Salto!
അത് കഴിഞ്ഞ് പോകാൻ കഴിഞ്ഞത് കടൽ തീരത്തോട്ടാണ്. ഇതാ പട്ടണത്തിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ഏരിയയും. ഞാൻ പിന്നെ ബീച്ചിലോട്ടൊന്നും പോയില്ല. ഇവിടെ നിന്ന് മുകളിൽ നിന്നുകൊണ്ട് തന്നെ കാഴ്ചകൾ പകർത്തുകയാണ്. അങ്ങനെ ഇന്നത്തെ ചുറ്റിക്കറങ്ങിൽ കറങ്ങി തിരിച്ച് പോവുകയാണ്. ഇത് ഈ കാണുന്നത് ജർമ്മൻ കോളനിയാണ്. പണ്ട് കാലത്ത് ജർമ്മൻകാർ വന്നപ്പോൾ അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഏരിയകളാണ് ഈ ജർമ്മൻ കോളനി എന്ന് പറയുന്നത്. ഇത് ഹൈഫയിൽ തന്നെയാണ്. ഇപ്പോൾ കാണുന്നതാണ് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ബഹായ് ഗാർഡൻ. ബഹായ് വിശ്വാസികളുടെ ഒരു മതപരമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അങ്ങനെ ഇന്നത്തെ കറക്കം നിർത്തി വീട്ടിൽ പോകാറായി. അപ്പം എടുത്ത ഫോട്ടോസിൻ്റെ കുറച്ച് ഭാഗങ്ങളാണിത്. അപ്പം വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ.